ഭൂമി നമ്മുടെ ഏക മാതാവാണ്. അവളുടെ സ്നേഹവും കരുതലും കൊണ്ട് നമ്മൾ വളർന്നു. പച്ചപ്പും നീലതയും നിറഞ്ഞ ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഓരോ ജീവും പരസ്പരം ആശ്രിതരാണ്. നദിയും കാടുകളും മലകളും നമ്മുടെ പ്രകൃതിയുടെ ഭാഗങ്ങളാണ്. അവൾ വന്ന് വിട്ടാൾ, അവൾ വന്ന് വിട്ടാൾ. ഹേ என்றால் அது அழகு என்றால் அந்த ஐகளின் ஐயவள் தானா? ஹே என்றால் அது கடவுள் என்றால் அந்த கடவுளின் துகளவள் தானா? ஐயோ என திகைக்கும் ஐயன வியக்கும் ஐகளுக்கெல்லாம் விடுமுறையை அவள் தந்து விட்டாள், அவள் வந்து விட்டாள். அவள் வந்து விட்டாள், അവൾ വന്ന് വിട്ടാൾ. വ്യാവസായിക ആവശ്യങ്ങൾക്കായും പശുവിനെ വളർത്തുന്നതിനും ഭക്ഷ്യവിളകൾ ഉൽപ്പാദിപ്പിക്കുന്നതിനും വേണ്ടി മരങ്ങൾ മുറിക്കപ്പെടുന്നു. വനഭൂമികൾ മുറിച്ചെടുക്കപ്പെടുന്നു. മരങ്ങൾ മുറിക്കുന്നത് പ്രകൃതിക്ക് വലിയ ദോഷങ്ങൾ ഉണ്ടാക്കുന്നു. മരങ്ങളുടെ വേരുകൾ മണ്ണിനെ പിടിച്ചിരുത്തുന്നതിലൂടെ മണ്ണ് കയറ്റം തടസ്സപ്പെടുന്നു. മരങ്ങൾ ഇല്ലാതാകുമ്പോൾ മണ്ണ് കയറ്റം വർദ്ധിക്കുന്നു. മരങ്ങൾ മുറിക്കുന്നത് പ്രകൃതിയുടെ സമതുല്യത്തെ ബാധിച്ച് പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാക്കുന്നു. മരങ്ങൾ നടുന്നത് പ്രകൃതിയുടെ സംരക്ഷണത്തിനും മനുഷ്യൻ്റെ ക്ഷേമത്തിനും വളരെ അത്യാവശ്യമാണ്. വരൂ, നമുക്ക് ഒരുമിച്ച് പ്രകൃതിയെ സംരക്ഷിക്കാം. നല്ല നാളേക്കായി നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. ഒരു വിത്തു നട്ടു നാം മിഴി നട്ടിരിക്കവേ മുള പൊട്ടുമേതോ കിനാവ്. തടമിട്ടു തണ്ണീരു പാകവേ മെല്ലതിൽ ചിമ്മിടും കുഞ്ഞു പൂവ്. തടമിട്ടു തണ്ണീരു പാകവേ മെല്ലതിൽ ചിമ്മിടും കുഞ്ഞു പൂവ്. അകവേരെടുത്തത് മരമായി മാറുവാൻ പുലരെ